Hi all! Once again, welcome back to my Umi's Recipes. In this video, we have a tasty snack recipe. This is the bread masala. So, let's go to this video. My Umi's Recipes, the secret of our taste. அப்போ அதினே வேண்டி நமக்கு ஆதம் തന്നെ வேண்டது கொஞ்சம் பிரெட் ആണ്. நாங்கள் இதா இவர 6 ஸ்லைஸ் பிரெட் எடுத்துட்டுണ്ട്. அப்போ உங்களுக்கு 6 ஓ 7 ஓ ஸ்லைஸ் பிரெட் எடுக்காம். நம்ம ஆதம் തന്നെ இந்த பிரெட் டோஸ்ட் ചെയ്യാനാണ് போவுது. அப்போ நீங்க டோஸ்ட் செய்து எடுக்க நோக்காம். அப்போ இது நமக்கு அடுப்பத்தேக்கு இங்க ஒரு pan வெச்சிட்டு அதிலேக்கு இதா நமக்கு oil-ஓ இல்லங்க நெய்யோ வந்து சேர்த்து கொடுக்காம். அப்போளிய oil ഒന്ന് അങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മുടെ ബ്രെഡിന്റെ സ്ലൈസുകൾ ഒക്കെ അതിൽ ഇട്ടിട്ട് നമുക്ക് ടോസ്റ്റ് ചെയ്ത് എടുക്കാം നമുക്ക് ദൈ ബ്രെഡ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ബ്രെഡിന്റെ എല്ലാ സൈഡും ഒന്ന് നല്ലപോലെ ടോസ്റ്റ് ചെയ്ത് എടുക്കാം അപ്പോൾ നമ്മുടെ ബ്രെഡിന്റെ ഒരു ഭാഗത നല്ലപോലെ ഇങ്ങനെ ടോസ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട് തുടർന്ന് എല്ലാ ബ്രെഡും നമുക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ടോസ്റ്റ് ചെയ്ത് എടുക്കാം അപ്പോൾ നല്ലപോലെ ടോസ്റ്റ് ആയി കിട്ടിയിട്ടുള്ള ബ്രെഡ് ഒക്കെ നമുക്ക് ദാ ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം அப்போ இதா நாங்க 6 ஸ்லைஸ் பிரெட் உத நல்ல போல நாங்க டோஸ்ட் செய்து எடுத்துட்டுണ്ട് இனி இது வந்து ചെറിയ ஸ்பீஸ்களாயிட்டு நமக்கு கட் செய்து எடுக்காம் அப்போ இதா வீடியோல காணான போல ஆதிய பிரெட் 3 பீஸ் ஆக்கி இங்க கட் ചെയ്യണം பின்ன அது நடுவில ஐட் வந்து நமக்கு வந்து நறுகற கட் செய்யும்போது நமக்கு அது 6 பீசஸ் ஆயிட்டு கிட்டனதாயிருக்கும் கண்டிலே இதா 6 பீஸ் ஆயிட்டு நம்ம பிரெட் மாறிட்டுണ്ട് நமக்கு இது மாத்தி வைக்காம் இங்க எல்லா பிரெட்டும் நமக்கு இங்க கட் செய்து எடுக்காம் அப்போ தான் நம்மட எடுத்துள்ள 6 ஸ்லைஸ் பிரெட்ும் நாங்க இத கட் செய்து எடுத்துட்டுണ്ട് அப்போ அங்க ചെറിയ ஒரு ஸ்கொயர் பீஸ் ஐட்ட நமக்கு கிட்டனதாயிருக்கும் அப்போ தான் நமக்கு அதൊന്ന് மாத்தி வைக்காம் அப்போ இனி அடுத்ததாயிட் நமக்கு இந்த பிரெட்டிலேக்குள்ள மசாலா தயாராக்கி எடுக்கல என்னன்னு நோக்காம் அப்போ இந்த அதின வேண்டி நமக்கு இங்க ஒரு ചെറിയ மிக்ஸியோட ஜார் எடுத்து வைக்காம் என்கிட்ட அதிலேக்காயிட் நம்ம இத ஒரு தக்காளி ചെറിയ பீஸ் ஐட்ட கட் செய்தத ഒന്ന് ഇട്ട് കൊടുക്കാം அதினேஷம் இதிலேக்கு தான் நம்ம ചെറിയ ஒரு கஷ்ணம் இஞ்சியும் പിന്നെ மூணு வெள்ளத்தோட பீஸான இட்டு கொடுக்கிறது பின்னா அடுத்த ஆயத்து இதிலேக்கு தான் ஒரு டேபிள் ஸ்பூன் தயிரானு நம்ம சேர்க்கிறது கட்ட தயிரானு ஞங்களோட யூஸ் செய்துட்டுள்ளது பின்னா இதிலேக்கு தான் 1/2 டீஸ்பூன் முளகுபொடி ഒന്ന് இட்டு கொடுக்காம் அதினேஷம் 1/2 டீஸ்பூன் மல்லிப்பொடியானு சேர்க்கிறது இதா நமக்கு இதெல்லாம் கூட ഒന്ന് அரைச்செடுக்காம் அப்போ தான் நமக்கு இது நல்ல போல பேஸ்ட் ஆயிட்டு கிட்டிட்டுണ്ട് இது நாங்கட்டு மாத்தி வைக்காம் இப்போ நமக்கு மசாலா എങ്ങനെ ഉണ്ടാക്കാം നോക്കാം നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണേ അപ്പോൾ അതിനടുത്ത് തിളങ്ങി വരുന്ന ബെൽ ഐക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന പുതുപുത്തൻ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഓർക്കുക ഇത് തികച്ചും സൗജന്യമാണ് அப்போ அடுத்ததே நம்ம மசாலா தயாராக்கാനാണ് போகுது அப்போ இதா இங்க ஒரு pan நமக்கு அடுப்பத்தேக்கு வெக்குக. இந்த pan சூடாகும்போது நமக்கு இதா இலைக்கு oil ഒന്ന് ഒഴിச்சு கொடுக்காம். அப்போ நம்ம எண்ணெய் சூடாய் வரும்போது நமக்கு அதிலேக்கு இதா വലിയ ஒரு சவாள இங்க ചെറിയ രീതിയில chop ചെയ്ത് എടുത്തിട്ടുള്ളது நமக்கு அதிலேக்கு ഒന്ന് சேர்த்து கொடுக்காம். இங்கிறத நமக்கு இத ഒന്ന് இங்க இலக்கி கொடுக்காம். அப்போ நம்ம சவாள அங்க ചെറിയ രീതിയിൽ yellowish color ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ടൊമാറ്റോയുടെ പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം
എന്നിട്ട് അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് 1/4 teaspoon മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1/2 teaspoon ഗരം മസാല പൊടിയാണ്. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ദാ ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിതാ തയ്യാറായി വന്നിട്ടുള്ള നമ്മുടെ മസാലയിലേക്ക് നമ്മൾ നേരത്തെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ടോസ്റ്റ് ചെയ്ത ബ്രെഡിൻ്റെ സ്ലൈസൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് മസാല ഇവിടെ നല്ല പോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ചപ്പിൻ്റെ ഇലകൾ നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡ് മസാല ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ ടിഫിൻ ഈ രുചികരമായ ഡിഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്നും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.